ഗ്രീക്ക് സാമ്രാജ്യത്തിൽ തിമാൻതസ് എന്ന് പറയുന്ന ഒരു ചിത്രകാരനുണ്ടായിരുന്നു. ഇദ്ദേഹം വളരെ പ്രസിദ്ധനായ ഒരുപാട് നല്ല ചിത്രങ്ങൾ വരച്ചൊരു വ്യക്തിയായിരുന്നു. എന്നാൽ തുടക്ക സമയത്ത് ഒരു ഗുരുവിൻ്റെ കീഴിൽ ശിക്ഷണത്തിനായി ഇദ്ദേഹം ചെന്നു. ചില വർഷങ്ങൾ കഴിഞ്ഞ് തിമാൻതസ് ഒരു ഒന്നാന്തരം പടം ഉണ്ടാക്കി, ഒരു എക്സ്ക്വിസിറ്റ് പിക്ചർ ക്രിയേറ്റഡ്. എന്നാൽ ഇത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുവിന് ഒരു കാര്യം മനസ്സിലായി. ഈ തിമാൻതസ് എല്ലാ രാവിലെ എഴുന്നേറ്റിട്ട് ഈ പടം തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കും. ഓഹ്, എന്ത് ഭംഗിയായിട്ടുണ്ട്, എന്ത് രസമായിട്ടുണ്ട്, എനിക്ക് ഇത്രയും ഒരു നല്ലൊരു കാര്യം വരയ്ക്കാൻ പറ്റിയല്ലോ. ഇങ്ങനെ ഓരോ ദിവസം കഴിഞ്ഞപ്പോഴും ഈ തിമാൻതസ് ഇതിൻ്റെ മുൻപിലിരുന്ന് ഈ താൻ ഉണ്ടാക്കിയ, താൻ വരച്ച ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത് കണ്ടിട്ട് തൻ്റെ ഗുരു ഒരു കാര്യം ചെയ്തു. ഒരു ദിവസം തിമാൻതസ് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ ചിത്രം വലിച്ച് പറിച്ച് കീറിക്കളഞ്ഞിട്ട് ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ ഒത്തുവന്ന് ഗുരുവാണിത് ചെയ്തതെന്ന് കൂടെ അറിഞ്ഞപ്പോൾ ഗുരുവിനോട് പോയി ചോദിച്ചു, എന്തിനിങ്ങനെ ചെയ്തു? ഗുരു പറഞ്ഞു, നീ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നീ ഉണ്ടാക്കി ആ ചിത്രത്തെ നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഭംഗി ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദ മോർ യു ലുക്ക് അറ്റ് വാട്ട് യു ഹവ് ക്രിയേറ്റഡ് ആൻഡ് സിറ്റ് ദർ ആൻഡ് ഡൂ നത്തിങ് യു വിൽ നെവർ ഇംപ്രൂവ്. നീ ഉണ്ടാക്കിയ കാര്യം, ചെയ്ത കാര്യത്തെ നോക്കി അവിടെ ഇരുന്ന് അത് ആസ്വദിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നീ നന്നാവത്തില്ല, ഒരിക്കലും നീ മികച്ചത്, ഇതിലും നല്ലത് നീ ക്രിയേറ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ഇതേ ചിത്രം ഒന്നുകൂടെ വരയ്ക്കാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടായിരിക്കും ഒരുപക്ഷെ തിമാൻതസ് അതേ ചിത്രം ഒന്നും കൂടെ വരച്ചു. പക്ഷേ ചരിത്രം പറയുന്നത് ആ ചിത്രമാണ് പിൽക്കാലത്ത് തിമാൻതസിൻ്റെ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും പ്രചരിപ്പുള്ള ഒരു പടമായി മാറിയതെന്നാണ് പറയുന്നത്. കാരണം എന്താ? ഇത്രയേ ഉള്ളൂ. നാം ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൽ നമ്മൾ സന്തോഷിച്ച് അങ്ങനെ അങ്ങ് ഇരിക്കും. പക്ഷെ മുൻപിലോട്ട് പോകണമെങ്കിൽ, മികച്ച കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ, കുറച്ചുകൂടെ നല്ലത് ചെയ്യണമെങ്കിൽ അത് മറക്കേണ്ട ആവശ്യമുണ്ട്. വിശുദ്ധ പൗലോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ബട്ട് വൺ തിങ് ഐ ഡു, ഐ ഫോർഗെറ്റ് ദ തിങ്സ് ബിഹൈൻഡ് ആൻഡ് സ്ട്രെയിൻ ഫോർവേഡ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ മറന്നിട്ട്, പിൻപിലത്തെ കാര്യങ്ങൾ ഓർക്കാതിരുന്നിട്ട് ഞാൻ മുൻപിലേക്ക്, എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ ഓടുന്നു എന്ന് പറയും. ഈ പഴയ കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും ചീത്ത കാര്യമായിരിക്കണമെന്നില്ല. സംടൈംസ് സക്സസ് ഹോൾസ് എസ് ബാക്ക്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു എന്നിരിക്കട്ടെ, ഒരു 10-ാം ക്ലാസ്സിൽ 1-ാമത്തെ റാങ്ക് കിട്ടി പാസ്സായെന്നിരിക്കട്ടെ, അല്ലായെങ്കിൽ ജോലി, ഒരു 1-ാം ജോലി കിട്ടി, 100 പേർ അപേക്ഷിച്ചതിൽ നിനക്ക് മാത്രം ആ ജോലി കിട്ടി, അല്ലായെങ്കിൽ നീ ജോലി ചെയ്യുന്ന ആ ചെറിയ ഓഫീസിൽ അല്ലെങ്കിൽ വലിയ ഓഫീസിൽ 5,000 പേരിൽ, 50 പേരിൽ നിനക്ക് മാത്രം അഭിനന്ദനം കിട്ടി, സാലറി റൈസ് കിട്ടി, പ്രൊമോഷൻ കിട്ടി, മറ്റുള്ളവരുടെ മുൻപിൽ, എല്ലാവരെയും മുമ്പിൽ നിർത്തിക്കൊണ്ട് നിന്നെ ഉയർത്തി, നിൻ്റെ ബിസിനസ്സിൽ വൻപൻ വിജയം നേടി, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഈ സക്സസ് ഉണ്ടല്ലോ, ഈ വിജയമുണ്ടല്ലോ, പലപ്പോഴും നമ്മളെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാതിരിക്കുവാൻ പിന്നിലോട്ട് വലിക്കും. എന്താ കാര്യം? ഇറ്റമാൻതസ് തൻ്റെ ആ പടം നോക്കിയിരുന്നത് പോലെ സക്സസ്, വിജയത്തെ നോക്കി നമ്മൾ ആസ്വദിച്ചങ്ങിയിരിക്കും. അപ്പോസ്തലനായ പൗലോസിനും വിശുദ്ധനായ പൗലോസിനും ഒരുപാട് കാര്യങ്ങൾ പറയാമായിരുന്നു. ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്, ഇന്നത് ചെയ്തിട്ടുണ്ട്, ഇന്നത് ചെയ്തിട്ടുണ്ട്, ദൈവം എന്നെ കൊണ്ട് ഇത് നടത്തിച്ചിട്ടുണ്ട്, എല്ലാം പറയാം. പക്ഷേ അദ്ദേഹം പറയുന്നത് നോ, forgetting all what is behind me. ആ വിജയങ്ങളെല്ലാം നല്ലതാണ്, പക്ഷെ അതെല്ലാം മറന്നിട്ട് മുൻപിലേക്ക് എനിക്ക് ഇനിയും ഉണ്ട്, അതിലേക്ക് ഞാൻ ഓടുകയാണ്, ബദ്ധപ്പെടുകയാണ്. I'm running fast, pursuing. ബദ്ധപ്പെടുക. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിത, നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പലതും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തിൽ ഉണ്ടായിരിക്കാം, പക്ഷേ അതെല്ലാം ഒന്ന് മാറ്റിവെക്കാൻ നാം തുനിയണം. പലപ്പോഴും എല്ലാവരും കൂടെ കൂടുമ്പോൾ ചിലപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്,
ദ ഗോൾഡൻ ഇയേഴ്സ്, സ്വർണകാലങ്ങൾ. അയ്യോ, അതൊക്കെ കഴിഞ്ഞുപോയി. റോങ്. ഇനിയും വരുന്നതാണ് ഏറ്റവും നല്ല കാലം. യെസ്, ഒരുപാട് കാര്യങ്ങൾ ദൈവം നിങ്ങളെക്കൊണ്ടും എന്നെക്കൊണ്ടും ചെയ്യിപ്പിച്ച് കാണും, നല്ലതാണ്. പക്ഷേ ആ വിജയങ്ങൾ അയവിറക്കിക്കൊണ്ട് ഒരിടത്തിരുന്ന് തുരുമ്പെടുക്കുന്നതിലും നല്ലത് ആ വിജയങ്ങൾ മാറ്റിവെച്ചിട്ട് മുൻപിലേക്ക് പുതിയ ഒരു കാര്യത്തിലേക്ക്, പുതിയ ഒരു മികച്ച കാര്യങ്ങളിലേക്ക് മുൻപോട്ട് പോകുന്നതാണ് നല്ലത്. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, പലപ്പോഴും ഞങ്ങൾ അനുഭവിച്ച വിജയങ്ങൾ, ഞങ്ങൾക്ക് കിട്ടിയ നേട്ടങ്ങൾ മുൻപിലോട്ട് ഞങ്ങളെ തള്ളിവിടുന്നതിന് പകരം പലപ്പോഴും അവിടെ ഇരുന്ന് ഞങ്ങൾ ആസ്വദിക്കുകയും ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. കർത്താവേ, അങ്ങനല്ല, അതൊക്കെ ഒന്ന് മറന്നിട്ട്, ശരിയാണ് അതൊക്കെ ഒന്ന് മറന്നിട്ട്, എന്നാൽ മുൻപിലോട്ട് ഉള്ള ലക്ഷ്യത്തിലേക്ക് നയിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.